Hi friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. റിക്രൂട്ട്മെന്റ് വന്നിട്ടുള്ളത് ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ളതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായി ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തു വെച്ചാൽ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ വളരെ ഈസിയായി നിങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ നല്ല ഒരു ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും മാക്സിമം ഈ വീഡിയോയുടെ ലിങ്ക് ദയവായി നിങ്ങളിത് ഷെയർ ചെയ്ത് എത്തിക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഫ്രണ്ട്സ്, വെസ്റ്റേൺ റെയിൽവേ അപ്രന്റീസ് ട്രെയിനി എന്ന തസ്തികയിലേക്ക് വന്ന പുതിയൊരു റിക്രൂട്ട്മെൻ്റ് ആണ്. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുവാനുള്ള ഡേറ്റ് 25/5/2021 മുതൽ 24/6/2021 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാനുള്ള അവസരമുണ്ട്. നിലവിലിപ്പോൾ 3591 വാക്കൻസികളുമായിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. അവസാന ഡേറ്റിന് മുമ്പായി എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിലേക്ക് വന്ന ഏജ് ലിമിറ്റാണ്. 15 വയസ്സിനും 24 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കാൻഡിഡേറ്റ്സുകൾക്ക് ബന്ധപ്പെടാം. SC/ST വിഭാഗക്കാരാണെങ്കിൽ 5 വർഷവും OBC വിഭാഗക്കാരാണെങ്കിൽ 3 വർഷവും ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നോക്കുന്നത് ഇതിലേക്ക് വന്ന ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. നിർബന്ധമായും നിങ്ങൾ 10th പഠിച്ച് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ 50% മാർക്കും അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ITIയും നിർബന്ധമായി നിങ്ങൾ പഠിച്ച് പാസ്സായിരിക്കണം. NCVT അല്ലെങ്കിൽ SCVT അംഗീകാരമുള്ള ഏതെങ്കിലും കോളേജിൽ നിന്ന് ITI നിർബന്ധമായും നിങ്ങൾ പഠിച്ച് പാസ്സായിരിക്കണം. ITI ഏതൊക്കെ സബ്ജക്റ്റിൽ വേണമെന്ന് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. വെൽഡർ, ടർണർ, മെഷീനിസ്റ്റ്, കാർപ്പൻ്റർ, പെയിൻറ്റർ, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, ഇലക്ട്രീഷ്യൻ, ഇലക്ട്രോണിക് മെക്കാനിക്, വയർമാൻ, റെഫ്രിജറേഷൻ ആൻഡ് AC മെക്കാനിക്, പ്ലംബർ, ഡ്രാഫ്റ്റ്സ്മാൻ, സ്റ്റെനോഗ്രാഫർ, ഇംഗ്ലീഷ് തുടങ്ങിയ ഏതെങ്കിലും IT ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി ഇതിലേക്ക് വരുന്ന സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ ഒരു ഡയറക്റ്റ് സെലക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് എക്സാമോ മെഡിക്കൽ ടെസ്റ്റോ മറ്റു കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇതിലേക്ക് അപ്ലൈ ചെയ്യുവാനുള്ള രീതി നോക്കുകയാണെങ്കിൽ www.rrc-wr.com എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴി തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ടാവും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അവസാന ഡേറ്റിന് മുമ്പായി തന്നെ എല്ലാ കാൻഡിഡേറ്റ്സുകളും ഇതിന് അപ്ലൈ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ചെറിയൊരു ആപ്ലിക്കേഷൻ ഫീസും അത്യാവശ്യമാണ്. 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അത് SC/ST വിഭാഗക്കാർ വുമൻ കാൻഡിഡേറ്റ്സിന് ഈ 100 രൂപ ഫീസ് അടയ്ക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും ദയവായി മാക്സിമം ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഞങ്ങളെ മറക്കാതെ അറിയിക്കാൻ കൂടി ശ്രമിക്കുക. അടുത്ത പുതിയ വീഡിയോയിൽ വീണ്ടും കാണാമെന്ന ഒരു പ്രതീക്ഷയോടെ താങ്ക്സ് ഫോർ വാച്ചിങ്. ദിസ് ഈസ് Mizyalvision.